എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞും നല്ല തണുപ്പുമുള്ള കാലാവസ്ഥയാണ്. ഈ ഒരു സമയത്ത് കോഴികൾക്ക് വരുന്ന പ്രധാന അസുഖങ്ങളിലൊന്നാണ് കഫക്കെട്ട്. ഈ ഒരു കഫക്കെട്ടിനെ പ്രതിരോധിക്കാനുള്ള ഒരു ആയുർവേദ ഔഷധക്കൂട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുകയാണ്. ഇത് മാരകമായ ഒരു അസുഖമല്ലെങ്കിലും ശ്രദ്ധിച്ചില്ലെങ്കിൽ മാരകമായേക്കാവുന്ന ഒരസുഖമാണ്. ഇത് വരുന്നതിന് പ്രധാന കാരണം നമ്മുടെ ശ്രദ്ധക്കുറവ് തന്നെയാണ്. മഞ്ഞും തണുപ്പുമുള്ള സമയങ്ങളിൽ കോഴികളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, പുറത്ത് അഴിച്ചു വിടുന്ന കോഴികളാണെങ്കിൽ എന്നാൽ രാവിലെയൊന്നും അവരെ പുറത്ത് വിടാതിരിക്കുക എന്നുള്ളതാണ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ രാവിലെ ഒരു 8 മണിക്കൊക്കെ ശേഷം ഒരു വെയിൽ ചൂടായി വരുന്ന ആ ഒരു സമയത്ത് അവരെ പുറത്ത് വിടാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ രാവിലെയൊക്കെ നമ്മൾ പുറത്തേക്ക് വിടുകയാണെങ്കിൽ ആ ഒരു മഞ്ഞൊക്കെ അടിച്ചിട്ട് പെട്ടെന്ന് കഫക്കെട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൂട്ടിലിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിലും കൂട്ടിലേക്ക് തണുപ്പടിക്കാത്ത രീതിയിൽ കൂട് ഷീറ്റോ ചാക്കോ മറ്റോ വെച്ചിട്ട് നന്നായിട്ട് കവർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കഫക്കെട്ട് വന്നു കഴിഞ്ഞാൽ കോഴികൾ തൊണ്ടയിൽ കഫം നിറഞ്ഞിട്ട് അവർ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ തൂങ്ങിയിരിക്കുകയും ക്രമേണ ക്ഷീണം പിടിച്ച് തൂങ്ങി നിന്ന് മരണപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. കോഴികളുടെ കഫക്കെട്ട് പോലെയുള്ള അസുഖങ്ങൾക്കും കോഴികൾ തൂങ്ങി നിൽക്കുന്നതിനും അവരുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് ഉന്മേഷവാന്മാരാക്കിയെടുക്കുന്നതിനും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ മാറുന്നതിനുമെല്ലാം നൽകാവുന്ന ഒരു ഔഷധക്കൂട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് കഫക്കെട്ട് വന്നു കഴിഞ്ഞ കോഴികൾക്ക് അത് മാറിക്കിട്ടുവാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കഫക്കെട്ട് വന്ന കോഴികളാണെങ്കിൽ ഒരു ദിവസം 3-4 നേരമെങ്കിലും അവരുടെ മൂക്കും വായും എല്ലാം ഒന്ന് തുടച്ചു കൊടുക്കുക. കാരണം കഫം ആ ഒരു മൂക്കിലൂടെയും വായിലൂടെയൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അവരുടെ വായ ഒന്ന് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ തൊണ്ടയിൽ കഫം കെട്ടി നിൽക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ കഫം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയുള്ള തൂവലോ അല്ലെങ്കിൽ ബഡ്സോ എന്തെങ്കിലും എടുത്തിട്ട് ആ ഒരു കഫം ഒന്ന് തുടച്ച് മാറ്റുവാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇങ്ങനെ കഫം കെട്ടി നിന്ന് കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കഴിക്കുവാനും ശ്വാസം എടുക്കുവാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അപ്പോൾ നന്നായിട്ട് നമ്മൾ ബഡ്സോ തൂവലോ ഒക്കെ ഉപയോഗിച്ചിട്ടൊന്ന് വൃത്തിയാക്കി കൊടുക്കുക തൊണ്ട. അതുപോലെ തന്നെ കഫക്കെട്ട് വന്ന കോഴികൾക്ക് നമ്മൾ ലൂസായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ നാടൻ കോഴിയൊക്കെ ആണെങ്കിൽ നമ്മൾ ചോറും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കുറേ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് സാധാരണ ആളുകൾ കൊടുക്കാറുള്ളത്. അപ്പോൾ അത്തരം ഫുഡുകൾ കഫക്കെട്ട് വന്ന കോഴികൾക്ക് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നല്ല ഡ്രൈ ആയിട്ടുള്ള കമ്പനി തീറ്റകൾ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് തന്നെയാണ് നല്ല ഫുഡ് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ലൂസായിട്ടുള്ള വെള്ളം കൂടുതലുള്ള ഭക്ഷണങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഒരു കഫക്കെട്ട് കൂടുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കഫക്കെട്ട് വന്ന കോഴികളെ കുറച്ച് സമയമെങ്കിലും ഒന്ന് പുറത്ത് വിടാൻ ശ്രദ്ധിക്കുക. ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് പുറത്ത് വിടുക. ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് പുറത്ത് വിട്ട് മറ്റു കോഴികളുടെ കൂടെ ഒന്ന് ഓടിച്ചാടി നടക്കുമ്പോൾ ഒരു കഫക്കെട്ടിൻ്റെ ഒരു പ്രശ്നം കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ പുറത്ത് വിടുക എന്ന് പറയുന്നത് കഫക്കെട്ട് ബാധിച്ച കോഴികളെ മാത്രമല്ല കേട്ടോ, പകർച്ചവ്യാധികളല്ലാത്ത എന്തസുഖം ബാധിച്ച കോഴികളാണെങ്കിലും ജസ്റ്റ് ഒന്ന് കുറച്ച് സമയങ്ങളിൽ നമ്മൾ പുറത്ത് വിടുന്നത് ആ ഒരു രോഗത്തിൻ്റെ ഒരു തീവ്രത കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ ഇനി നമുക്ക് കഫക്കെട്ടിനെ പ്രതിരോധിക്കാനുള്ള ഒരു ഔഷധക്കൂട്ടിനെ കുറിച്ച് പറയാം. ഇത് ഞാൻ എൻ്റെ കോഴികൾക്ക് കഫക്കെട്ട് വന്ന സമയത്ത് കൊടുത്ത് എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു മരുന്നാണ് കേട്ടോ. ഇത് ഞാൻ പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിച്ച് തന്നെ വിളിക്കാറുണ്ട്. യൂട്യൂബ് വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ സംശയങ്ങൾ ചോദിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർ നല്ല റിസൾട്ടാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരുന്നാണ്. ഇപ്പോൾ എൻ്റെ ഈ ഒരു കോഴിയെ കണ്ടോ, ഇവളൊരു ഉഷാറ് കുറഞ്ഞിങ്ങനെ നിൽക്കുന്നത്, ഒരു മൂലയിൽ പോയി ഇങ്ങനെ നിൽക്കുന്നു, അങ്ങനെയുള്ളൊരവസ്ഥയിലാണ്. അപ്പോൾ ഇവക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മരുന്ന് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് ഈ മരുന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നിങ്ങളെ കൂടെ കാണിക്കാം എന്ന് വെച്ചു. അപ്പോൾ കഫക്കെട്ടിനാണെങ്കിലും കോഴികൾ ഉഷാറ് കുറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിലും നമുക്ക് ഈ ഒരു മരുന്ന് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കോഴികൾക്കാണെങ്കിൽ ഒരു 4-5 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ഈ ഒരു മരുന്ന് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. പെട്ടെന്ന് തന്നെ അത് റെഡിയായി കിട്ടുന്നുണ്ട്. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് ആ ഒരു മരുന്ന് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ബ്രഹ്മിയാണ്.
തലമുറകളായിട്ട് നമ്മൾ ഉപയോഗിച്ചു വരുന്ന ഒരു ഔഷധ സസ്യമാണ് ബ്രഹ്മി എന്ന ഔഷധ സസ്യം. കുഞ്ഞുങ്ങളുടെ ബുദ്ധിവികാസത്തിനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും എല്ലാം സഹായകരമായിട്ടുള്ള ഒരു ഔഷധമായിട്ടാണ് ബ്രഹ്മിയെ കണക്കാക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ബ്രഹ്മിയാണ് നമ്മൾ കോഴികളുടെ കഫക്കെട്ട് പോലെയുള്ള അസുഖങ്ങൾ മാറുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഒക്കെയുള്ള ഒരു മരുന്നിന് പ്രധാന ഘടകമായിട്ട് നമ്മൾ എടുക്കുന്നത്. ഈ ഒരു ബ്രഹ്മി നീര് കോഴികളുടെ ശരീരത്തിൽ എത്തുന്നതിലൂടെ കോഴികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം മാറുകയും അതുപോലെ തന്നെ കഫക്കെട്ടുള്ള കോഴികളാണെങ്കിൽ തൊണ്ടയിലെ അസ്വസ്ഥതകൾ മാറുകയും തൊണ്ടയിലും ശ്വാസനാളത്തിലും അടിഞ്ഞുകൂടിയ കഫത്തെ പുറന്തള്ളുകയും ചെയ്യും. അതുപോലെ തന്നെ കോഴികളുടെ ശരീരത്തിലുണ്ടാവുന്ന ചെറിയ മുറിവുകളെല്ലാം പെട്ടെന്ന് മാറ്റിയെടുക്കാനും ബ്രഹ്മിനീര് കൊടുക്കുന്നതിലൂടെ സാധിക്കും. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് തിപ്പല്ലിയാണ്. ആയുർവേദ മരുന്നുകളിൽ ഏറെ ഗുണമുള്ള ഒന്നാണ് തിപ്പല്ലി. നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്ന തിപ്പല്ലിയെ ഔഷധ സസ്യങ്ങളുടെ കൂട്ടത്തിൽ രാജ്ഞി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നിരവധി ഗുണങ്ങളുള്ള ഒന്നാണ് തിപ്പല്ലി എന്ന് പറയുന്നത്. ഞാൻ വീട്ടിൽ നട്ടുപിടിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പറ്റുമെങ്കിൽ നിങ്ങളും വീടുകളിൽ തിപ്പല്ലി ഒന്ന് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ കിട്ടാത്തവരുണ്ടെങ്കിൽ ഇത് ആയുർവേദ കുത്തുമരുന്നുകൾ വിൽക്കുന്ന കടയിൽ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉണങ്ങിയത് കിട്ടും. അത് നമുക്ക് പൊടിച്ചാൽ മതി. ഇത് ഉണങ്ങാത്തതാണ് ഞാൻ എടുത്തുള്ളത്. അത് കിട്ടാത്തവരുണ്ടെങ്കിൽ ഉണങ്ങിയത് വാങ്ങിയിട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ നമ്മൾ എടുത്തുള്ളത് മഞ്ഞളാണ്, പച്ചമഞ്ഞളാണ്. അപ്പോൾ മഞ്ഞളിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒട്ടുമിക്ക കോഴികൾക്കുള്ള ഏതൊരു അസുഖത്തിനുള്ള മരുന്നിനും നമ്മൾ മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. നല്ലൊരു ആൻറ്റിബയോട്ടിക് ആയിട്ട് മഞ്ഞളിനെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിന്നെ നമ്മൾ എടുത്തുള്ളത് കുറച്ച് 2-3 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തുള്ളത്. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ എടുക്കുന്നത് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും. അപ്പോൾ ഇതിൻ്റെ ഒന്നും ഗുണങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു പാത്രത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രഹ്മി ഞാൻ വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്, ചെറിയൊരു പിടി മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, കുറച്ച് കൂടി പോയി അരിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീട് ഒരു പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ ഇവിടെ പാടത്തൊക്കെ ഇഷ്ടംപോലെ ബ്രഹ്മി കിട്ടും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് കിട്ടാത്ത ആളുകളൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അത് വീട്ടിൽ നട്ട് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. വളരെ കോഴി വളർത്തുന്ന ആളുകളൊക്കെ ആണെങ്കിൽ വളരെയധികം ഗുണം ചെയ്യും. കോഴികൾക്ക് മാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ ബ്രഹ്മി നീര് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ഏതായാലും നമുക്കിത് മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിൽ തന്നെ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ കണ്ടത് നല്ല രീതിയിലൊരു പേസ്റ്റ് രൂപത്തിൽ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ തിപ്പല്ലി നിങ്ങൾക്ക് ഇങ്ങനെ പച്ചയ്ക്ക് കിട്ടാത്തവരാണെങ്കിൽ അത് ഇതിൽ പൊടിച്ച് ചേർത്താൽ മതി കേട്ടോ. മിക്സിയിൽ വേറെ സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ച് ചേർത്താൽ മതി. ഇപ്പോൾ അത് എനിക്ക് പച്ചയ്ക്ക് വീട്ടിൽ കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ നേരിട്ടും കോഴികൾക്ക് വായിൽ ഒഴിച്ച് കൊടുക്കാം, അതല്ലെങ്കിൽ തീറ്റയിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കാം, അതിൽ കൊടുക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അങ്ങനെയും കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇപ്പോൾ ഞാൻ എൻ്റെ അസുഖം വന്ന ഒരു ഉഷാർ കുറവുള്ള കോഴിയൊക്കെ ഞാൻ വായിൽ ഒഴിച്ചിട്ട് കൊടുക്കുകയാണ്, നേരിട്ട് തന്നെ വായിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കൊടുക്കുന്നതിന് മുമ്പ് നന്നായിട്ട് കോഴികൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതിനുശേഷം കൊടുക്കുക. ഇങ്ങനെ ഒരു 4-5 ദിവസം നിങ്ങൾ തുടർച്ചയായി കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങളുടെ കോഴികളുടെ അസുഖങ്ങളെല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് വരും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.